രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 വന്നു ഹരേ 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 കൃഷ്ണ കൃഷ്ണ ലൈവ് വന്നിട്ടുണ്ടോ? കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ വന്നു മാതാജി. ഹരേ രാമ വന്നു ലൈവ് വന്നു. ഓക്കെ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാധാഗോവിൽ ടെമ്പിളിന്റെ കീഴിലുള്ള ഭാഗവത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടോ? ക്ലിയർ ആണോ? അതെ, ക്ലിയർ ആണ് മാതാജി. ക്ലിയർ ആണ്. മജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാന്തി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുധ പദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സാഗണരഘുനാഥാന്വിതം तं സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സാഗണലളിത ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശാതിദശതാരിണി നാരായണം നമസ്കൃഭ്യാം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതീർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. നമാം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനി നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാദാമതായ നഗരഗ്രാമധാരിണി ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസദേ ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എട്ടാമത്തെ ശ്ലോകമാണ് അല്ലേ എടുക്കേണ്ടത്? 28-ാമത്തെ ശ്ലോകം അല്ലേ? അതെ അതെ. ഹരേ കൃഷ്ണ. 28-ാമത്തെ ശ്ലോകം തുടങ്ങാം കേട്ടോ. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. അതോ ദീജിം ദിശം യാതു ചൊല്ലിക്കോളൂ. യജ്ഞാതഗതിർഭവാൻ ഇതോർവാക്പ്രായസ്യ കാലഃ പുംസാം ഗുണവികർഷണഃ. ഹരേ കൃഷ്ണ. അധ അതുകൊണ്ട് ഉദീചിം വടക്ക് ദിക്ക് ദിശ യാതു ദയവായി പോകൂ സോയിഹി അങ്ങയുടെ ജനങ്ങളാൽ അജ്ഞാത അറിയാതെ ഗതിഹി തീക്കങ്ങൾ ഭവാൻ അങ്ങയുടെ ഇതഹ ഇതിനുശേഷം അർവാക് ആഗതമാകും പ്രായശക പൊതുവെ കാലഹ കാലം പുംസം മനുഷ്യരുടെ ഗുണങ്ങൾ വികർഷണക കുറഞ്ഞു വരുന്ന വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ആകയാൽ ദയവായി അങ്ങയുടെ ബന്ധുജനങ്ങളെ അറിയിക്കാതെ ഉടനടി ഉത്തരദിശയിലേക്ക് യാത്രയായാലും കാരണം മനുഷ്യരുടെ സദ്ഗുണങ്ങളെ ക്ഷയിപ്പിക്കുന്ന കാലം അചിരേണ ആഗതമാകും. അപ്പൊ ദ്വാപര യുഗത്തിന്റെ അവസാന ഭാഗമാണല്ലേ. അപ്പൊ അവർക്കറിയാം, ആർക്ക് വിതുരർക്ക് അറിയാം, അദ്ദേഹം സർവജ്ഞാനിയാണ്. അപ്പൊ അതുകൊണ്ട് വിതുരർ എന്താ പറയുന്നത്? സദ്ഗുണങ്ങളെ ക്ഷയിപ്പിക്കുന്ന കാലം. അപ്പൊ ആ സദ്ഗുണങ്ങളെ ക്ഷയിപ്പിക്കുന്ന കാലത്തിലാണ് ആരുള്ളത്? നമ്മളൊക്കെ ഉള്ളത്. കലികാലം വരാൻ പോവാണെന്ന് സൂചിപ്പിക്കുകയാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇനി ബന്ധുജനങ്ങളെ ഒന്നും അറിയിക്കാൻ നിൽക്കണ്ട ഉടനെ തന്നെ. കാരണം ബന്ധുജനങ്ങളെ അറിയിച്ചാൽ എന്താ ഉണ്ടാവുക? ബന്ധുജനങ്ങൾ എന്ന് പറയുന്നത് ഇപ്പൊ യുധിഷ്ഠിരെ പോലുള്ള പാണ്ഡവരാണല്ലേ ഇപ്പൊ ബന്ധുക്കളായിട്ടുള്ളത്. അവരൊക്കെ എന്ത് പറയും? വലിയച്ഛൻ പോണ്ട, ഇവിടെ ഇരുന്നോളൂ എന്ന് പറയും അല്ലേ? അവര് ആ സ്നേഹം കൊണ്ട്.
അപ്പൊ അതുകൊണ്ട് എന്താണ് പറയുന്നത്, വിതുരർ പറയുന്ന ആരെയും അറിയിക്കേണ്ട, ഇപ്പൊ തന്നെ ഉത്തരദിശയിലേക്ക് നടന്നോളൂ എന്ന് പറയാണ്. അതായത് വാനപ്രസ്ഥത്തിന് പോയിക്കോളൂ എന്നാണ് പറയുന്നത്. നമ്മളും എപ്പോഴും പറയപ്പോ നമ്മള് എന്താണ് മുനിമാരും ഋഷിമാരൊക്കെ എവിടെയാണ് നമ്മൾ അധികം പറയാ, ഹിമാലയ പർവ്വതങ്ങളിലൊക്കെയാണ് അല്ലെ നമ്മൾ പറയുന്നത്. അതുകൊണ്ടാണ് ആ വടക്ക് ദിശ എന്നാണ് പറയുക. അപ്പൊ അതുപോലെ തന്നെ നാരദരുടെ കഥയില് നമ്മൾ ഇതിനു മുമ്പ് പഠിച്ചു. നാരദർ എന്താ ചെയ്തത്, കുട്ടിയായിരുന്നപ്പോ അല്ലെ, അപ്പൊ മഹർഷിമാരെ അടുത്തുനിന്ന് വേദജ്ഞാനം ലഭിച്ചു. അമ്മ മരിച്ചതിന് ശേഷം അവരെ ഉച്ഛിഷ്ടം ഭക്ഷിച്ചു അല്ലെ നാരദര്. അപ്പൊ അങ്ങനെ ആ ഭഗവത് ചിന്തയിൽ മുഴുകി ഭഗവാനെ അടയാൻ വേണ്ടിയിട്ട് എങ്ങോട്ടാ പോയത്, വടക്ക് ദിശയിലേക്ക് പോയി എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ ഭഗവാനെ അടയുന്നത്, അതായത് ലാസ്റ്റ് സ്റ്റേജിൽ എല്ലാം ഭഗവാനിലെ സമർപ്പിച്ച് ഒരു വാനപ്രസ്ഥത്തിന് പോവാന്ന് പറയുമ്പോഴാണ്, അതാണ് ഉത്തരദിശയെ സൂചിപ്പിക്കുന്നത്. ഓക്കെ. പക്ഷെ നമ്മുടെ സാധാരണ ഭൗതിക ജനങ്ങളില് നമ്മൾ മരിക്കുമ്പോ ഏത് ദിശയിലാണ്, തെക്ക് ദിശയിലാണ് ഇത് ആവുക അല്ലെ. അപ്പൊ ഭഗവാന്റെ അടുത്തേക്ക് എപ്പോഴും നോക്കിക്കോളൂ, ഉത്തരദിശയിലേക്ക് പോവുക എന്നുള്ള രീതിയിലാണ്. ഇപ്പൊ നമ്മള് ഭീഷ്മരെയാണെങ്കിൽ നമ്മൾ എന്താ പറയാ, ഉത്തരായണം വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു എന്നാണ് പറയുന്നത് അല്ലെ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. ഒരുവന് ധീരനായി തീർന്ന് അഥവാ ബന്ധുജനങ്ങളെ അറിയിക്കാതെ എന്നേക്കുമായി ഭവനം ഉപേക്ഷിച്ച് യാത്രയായി വിഫലമായ ജീവിതത്തിന്റെ നഷ്ടം നികത്താൻ കഴിയുന്നു. ധീരൻ എന്ന് പറഞ്ഞ ആരാണ്, എല്ലാം ആത്മാരാമൻ, അങ്ങനെ പല പേരുകളുണ്ട്. ധീരപ്രജ്ഞൻ, ഇതെല്ലാം ഒരാളാണ്. ആരാണ്, പൂർണ്ണമായും ഭഗവാന്റെ ശരണാഗതി പ്രാപിച്ച് ശുദ്ധ ഭക്തരായി തീർന്ന ആൾക്കാരെയാണ് ഇത് പറയുന്നത് ധീരൻ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ദയവ് ചെയ്ത് മ്യൂട്ടിലിരിക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ കേൾക്കില്ല. കലിയുഗം അതിശീഘ്രം ആസന്നമാകുന്നതിനാൽ ഈ മാർഗം താമസം വിനാ സ്വീകരിക്കുവാൻ വിതുരർ തന്റെ ജ്യേഷ്ഠനെ ഉപദേശിച്ചു. ബദ്ധാത്മാവ് മുമ്പേ തന്നെ ഭൗതിക സംസർഗത്താൽ തരം താഴ്ത്തപ്പെട്ടിരിക്കുന്നു. എങ്കിൽ തന്നെയും കലിയുഗത്തിൽ മനുഷ്യന്റെ സദ്ഗുണങ്ങൾ അത്യന്തം നിന്ദ്യമായ നിലയിലേക്ക് അധിപതിക്കും. അപ്പൊ ഏറ്റവും മോശമായിട്ടുള്ളതാണ് കലിയുഗം. അപ്പൊ എന്താണ്, ഒരു വിവരമില്ലാത്ത ആൾക്കാർ എങ്ങനെയെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾക്ക് എന്ത് തന്നിട്ടുള്ളത് ഭഗവാൻ, എന്താ തന്നിട്ടുള്ളത് കലിയുഗത്തില്, നാമജപം. ജപം നമ്മൾക്ക് തന്നിട്ടുള്ളത് അല്ലെ. കാരണം മറ്റൊന്നും ചെയ്യാനുള്ള ബുദ്ധിയില്ല, അത് ചെയ്യാനുള്ള ക്ഷമയില്ല, അതാണ് കാര്യം. അത്രയ്ക്കും ഡിസ്ട്രാക്ഷനാണ് നമ്മൾക്ക്. അപ്പൊ കലിയുഗം ആഗതമാകുന്നതിന് മുമ്പ് ധൃതരാഷ്ട്രർ കൊട്ടാരം ഉപേക്ഷിച്ച് യാത്രയാകണമെന്ന് വിതുരർ ഉപദേശിച്ചു. എന്തെന്നാൽ ജീവിത യാഥാർത്ഥ്യങ്ങളെ കുറിച്ചുള്ള വിലപ്പെട്ട നിർദ്ദേശങ്ങളാൽ വിതുരർ സൃഷ്ടിച്ച അന്തരീക്ഷം സമുപസ്ഥിതമായി കൊണ്ടിരിക്കുന്ന കലിയുഗത്തിന്റെ പ്രഭാവത്താൽ മാഞ്ഞു പോകും. അപ്പൊ എന്താണ്, ഇപ്പൊ വിതുരർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു അല്ലെ. എന്തായാലും ഇനി ഭഗവത് ചിന്തയിലാണ് കഴിയേണ്ടത് എന്നൊക്കെ ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുത്തു. ഇനി അതിന്റെ ഫലങ്ങളൊക്കെ ഇനിയും അവിടെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ എന്താ ഉണ്ടാവുക, കലിയുഗമാണ് വരാൻ പോകുന്നത്. കലിയുഗത്തിൽ ഇതിന് ഒരു എഫക്റ്റും ഉണ്ടാവില്ല എന്നുള്ളതാണ് നമ്മൾക്ക് തന്നെ അറിയുന്നുണ്ട് അല്ലെ. ഒരു ഭഗവത് ചിന്തയിൽ ഇരിക്കുന്ന ആൾക്കാരൊക്കെ വളരെ കുറവാണ്. അപ്പൊ ഈ ഭഗവത്ഗീത പഠിക്കാനായിട്ട് നമ്മൾ കുറച്ച് പേര് ഇപ്പൊ കൂടിയിട്ടുണ്ട്. പക്ഷെ നമ്മളുടെ മൊത്തം ജനസംഖ്യ നോക്കിക്കഴിഞ്ഞാൽ, ഇന്ത്യയിലത്തെ തന്നെ മാത്രം എടുക്കൂ, ഇന്ത്യയിലെ ജനസംഖ്യ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാഗവതം പഠിക്കുന്നവര്, ഒരു ഭഗവത്ഗീത പഠിക്കുന്നവരൊക്കെ എത്ര തുച്ഛമായിരിക്കും അല്ലെ, വളരെ കുറവായിരിക്കും നമ്മുടെ മൊത്തം ജനസംഖ്യ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ നമ്മുടെ വീട് തന്നെ, ഒരു വീട്, അതിനിപ്പോ എങ്ങനെയാണ് അറിയാന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമ്മുടെ വീട് തന്നെ എടുത്തോളൂ. നമ്മുടെ വീട്ടിൽ എത്ര പേര് ഭക്തി സേവനങ്ങൾ ചെയ്യുന്നുണ്ട്, ഭഗവത്ഗീത പഠിക്കാനായിട്ട് നിങ്ങളുടെ വീട്ടിൽ എത്ര പേര് റെഡി ആയിട്ടുണ്ട്? ഏതെങ്കിലും ഒരാളായിരിക്കും വരുന്നുണ്ടാവുക, അല്ലെങ്കിൽ മാക്സിമം 2 പേര്. അതിനേക്കാൾ കൂടുതലുള്ളവർക്കൊന്നും മറ്റുള്ളവർക്കൊന്നും താല്പര്യം ഉണ്ടാവില്ല അല്ലെ. അപ്പൊ അങ്ങനെ ഓരോരുത്തരെയും നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ തുച്ഛമായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമാണ് ഈ അനുഗ്രഹം ലഭിക്കുന്നുള്ളൂ, ഭഗവാനെ കുറിച്ച് അറിയാനും ഭഗവാനെ അതിനു വേണ്ടിയുള്ള യത്നങ്ങൾ ചെയ്യുവാനുള്ളത്. പരമപുരുഷ ഭഗവാനായ ശ്രീകൃഷ്ണനെ പരിപൂർണമായും ആശ്രയിക്കുന്ന നരോത്തമൻ അഥവാ ഉത്തമ പുരുഷനായി മനുഷ്യനായി തീരുക എന്നത് ഒരു സാധാരണ വ്യക്തിക്ക് സാധ്യമല്ല. പാപകർമ്മങ്ങളുടെ എല്ലാ കളങ്കങ്ങളിൽ നിന്നും പൂർണ്ണമായി നിർമുക്തനായ ഒരാൾക്ക് മാത്രമേ പരമ ഭഗവാനായ ശ്രീകൃഷ്ണ ഭഗവാനെ ആശ്രയിക്കുവാൻ കഴിയുകയുള്ളൂ എന്ന് ഭഗവത്ഗീത 7:28 പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഏതാണ് ശ്ലോകം? അപ്പൊ എന്താ അതിൽ പറഞ്ഞത്? നമ്മൾക്ക് ശരിക്കും എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല എന്നാണ് പറയുന്നത്. കാരണം നമ്മൾ ഭൗതികതയില് അത്രയും മുഴുകി കഴിഞ്ഞു അല്ലെ. അത് കാരണം കൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാനെ ആശ്രയിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ഗുണങ്ങൾ വേണം? നമ്മൾ പറഞ്ഞില്ലേ 3 പ്രകൃതി ഗുണങ്ങളുണ്ട് നമുക്ക്, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. അപ്പൊ ഈ ഗുണങ്ങളിൽ നിന്നൊക്കെ മേലെ പോവാൻ സാധിക്കണം. അങ്ങനെ ശുദ്ധഭക്തനായി മാറിക്കഴിഞ്ഞാൽ മാത്രമാണ്, ഭൗതിക വിരക്തി വന്നു കഴിഞ്ഞാൽ മാത്രമാണ് എവിടേക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ, ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ എന്നാണ് പറയുന്നത്. 7:28 അല്ലെ. ശ്ലോകം നോക്കാം, ഒരു സെക്കൻഡ്. യേശാം ത്വന്തഗതം ഭാവം, ആ ശ്ലോകമാണ് ഇവിടെ പറയുന്നത്.
യേഷാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്വമോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢവ്രതാഹ. പൂർവ്വജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമ്മാർജ്ജനം ചെയ്ത് ദ്വന്ദ്വമോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. അപ്പൊ അതിനുള്ള എന്ത് ഗുണങ്ങൾ ഉണ്ടാവണം എന്നാ പറയുന്നത്? നമ്മൾക്കിപ്പോ ഭഗവത്ഗീത പഠിക്കാൻ സാധ്യമായിട്ടുണ്ടെങ്കിൽ അതിന് കാരണം എന്തുകൊണ്ടാണ്? പൂർവ്വജന്മത്തിലും ഈ ജന്മത്തിലും നമ്മൾ കുറെ പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് എന്നാണ് പറയുന്നത്. മനസ്സിലാവുണ്ടോ? അപ്പൊ ഇത് ഒരു സെക്കൻഡിൽ സാധിക്കുന്ന കാര്യമല്ല. ഭഗവാനെ ആശ്രയിക്കണമെന്നുണ്ടെങ്കിൽ, ഭഗവാന്റെ അനുഗ്രഹം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയും നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവണം. ഒരു സന്യാസിയോ അല്ലെങ്കിൽ നരോത്തമനോ ആയിത്തീരാൻ അസാധ്യമാണെങ്കിൽ കുറഞ്ഞ പക്ഷം ആരംഭത്തിൽ ഒരു ധീരനെങ്കിലും ആയിത്തീരാൻ ധൃതരാഷ്ട്രരെ ഉപദേശിച്ചു. അപ്പൊ എന്താണ്? നമ്മളുടെ ആഗ്രഹങ്ങൾക്ക് നിൽക്കാണ്ട് കർമ്മഫലം ഉപേക്ഷിച്ചുകൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള ശ്രമെങ്കിലും തുടങ്ങാനാണ് പറയുന്നത്. ഒരു ധീരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്നിട്ട് കർമ്മഫലങ്ങൾ ത്യജിച്ച ഒരാളായിരിക്കും അറ്റ്ലീസ്റ്റ്. അതാണ് പറയുന്നത് കേട്ടോ. ആത്മസാക്ഷാത്കാര പന്താവിൽ സ്ഥിരോത്സാഹത്തോടെ പരിശ്രമിക്കുന്നത് ഒരുവനെ ധീരൻ എന്ന നിലയിൽ നിന്നും നരോത്തമൻ എന്ന നിലയിലേക്ക് ഉയരുവാൻ സഹായിക്കുന്നു. അപ്പൊ എന്താണ്? ഇതിന് നമ്മള് ഭഗവാന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ തുടങ്ങി, അപ്പൊ നമ്മൾ ധീരനായി. ഓക്കെ, നമ്മൾ കുറച്ച് നാമൊക്കെ ജപിക്കാൻ തുടങ്ങിയിട്ടുണ്ട് അല്ലെ? ഇനി അതിൽ നിന്ന് ഒരു സ്ഥിരോത്സാഹത്തോടെ നമ്മൾ അഹൈത്തുകി അപ്രതിഹത, അത് മുടക്കമില്ലാണ്ട് റെഗുലർ ആയിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഏത് ലെവലിലേക്ക് എത്താൻ പറ്റും? നരോത്തമൻ, ഉത്തമനായ നരനിലേക്ക് എത്താനായിട്ട് പറ്റും എന്നുള്ളതാണ്. ഭഗവാന്റെ പുരുഷോത്തമൻ എന്നല്ലേ പറയുക. ഇനി ദീർഘകാലത്തെ യോഗാനുഷ്ഠാനത്തിന് ശേഷം മാത്രമേ ധീരാവസ്ഥ പ്രാപ്തമാകുകയുള്ളൂ. എന്നാൽ സന്യാസത്തിന്റെ പ്രാരംഭ നിലയായ ധീരൻ എന്ന നില സ്വീകരിക്കുവാനുള്ള ആഗ്രഹം ഉണ്ടാവുകയാണെങ്കിൽ തന്നെ വിതുരരുടെ അനുഗ്രഹത്താൽ ഒരുവന് ഈ അവസ്ഥ നിഷ്പ്രയാസം ഉടനെ കൈവരിക്കാം. സന്യാസ നില പരമഹംസ നിലയിലേക്കുള്ള അഥവാ ഭഗവാന്റെ ഉത്തമ ഭക്തനായി തീരാനുള്ള പ്രാരംഭഘട്ടമാകുന്നു. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? ഇപ്പോ വാനപ്രസ്ഥന് പോയി ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കാനാണ് പറയുന്നത് അല്ലെ? ഇപ്പൊ നമ്മളെ പോലെ ഇപ്പൊ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തു തുടങ്ങി, ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ച് അതിനുള്ള സമയമുണ്ടോ ധൃതരാഷ്ട്രർക്ക്? ഹരേ കൃഷ്ണ ഇല്ല, കാരണം മരിക്കേണ്ട ലെവലായി കഴിഞ്ഞു അല്ലെ? അത്രയും വയസ്സായി കഴിഞ്ഞു. എപ്പോഴാണ് മരണം വരിക എന്നുള്ള ലെവലാണ് ഇരിക്കുന്നത്. അപ്പൊ എന്താ പറയുന്നത്? അപ്പൊ അതുമല്ലാതെ ദ്വാപരയുഗാണ്. അപ്പൊ എന്താണ് വിതുരർ ഉപദേശിക്കുന്നത്? സന്യാസത്തിന്റെ പ്രാരംഭ നിലയായിട്ടുള്ള ധീരൻ എന്ന നില സ്വീകരിക്കണം. അപ്പൊ തന്നെ എന്താണ് അത് കഴിഞ്ഞിട്ടുള്ള സെന്റൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നോക്കൂ, ധീരൻ എന്ന നില സ്വീകരിക്കുവാനുള്ള ആഗ്രഹം ഉണ്ടാവുകയാണെങ്കിൽ വിതുരരുടെ അനുഗ്രഹത്താൽ, അതായത് ഒരു ശുദ്ധഭക്തനാണ് വിതുരര്. നമ്മൾക്ക് ഭഗവാന്റെ അനുഗ്രഹത്തോളം തന്നെ തുല്യമാണ് എന്താ ഒരു ശുദ്ധഭക്തന്റെ, അതിനേക്കാൾ ഒരുപടി കൂടുതലാണ് എന്ന് പറയാം. അപ്പൊ ശുദ്ധഭക്തന്മാരുടെ അനുഗ്രഹങ്ങളിൽ ഭഗവാൻ എന്താ പറഞ്ഞത്? എന്റെ ഭക്തന്റെ വാക്ക് ഞാൻ ഒരിക്കലും തെറ്റിക്കില്ല അല്ലെ? അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? എന്നെ പ്രാപിക്കാനായിട്ട് എന്താ അർജുന നീ പറയൂ എന്നാണ് പറഞ്ഞത് അല്ലെ? ശ്ലോകത്തില് എന്താണ് അർജുനനെ കൊണ്ട് പറയിപ്പിക്കാൻ കാരണം? ഭഗവാൻ നേരിട്ട് പറഞ്ഞാ പോരെ? എന്തുകൊണ്ടാണ് പറയാൻ കാരണം? അർജുന ശുദ്ധഭക്തനാണ്. ശുദ്ധഭക്തന്റെ വാക്ക് ഒരിക്കലും ഭഗവാൻ തെറ്റിക്കില്ല. അപ്പൊ അതാണ് പറയുന്നത്. വിതുരർ ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ, വിതുരർ ആഗ്രഹമാണ് ധൃതരാഷ്ട്രർക്ക് ഭഗവത് സന്നിധിയിലേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഭഗവാൻ അത് സാധിച്ചു കൊടുക്കും. കാരണം വിതുരര് ശുദ്ധഭക്തനാണ്. അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. വിതുരരുടെ അതുകൊണ്ടാണ് നമ്മളൊരു ആത്മീയ ഗുരുവിനെ സ്വീകരിക്കണം എന്ന് പറയുന്നത്. നമ്മൾ ഒരു ഗുരുവിന്റെ അടുത്തെത്തുമ്പോൾ, ഒരു ഗുരുവിന്റെ അനുഗ്രഹം നമ്മൾക്ക് ഉണ്ടാവുമ്പോൾ ആ ഗുരു നമ്മളെ ഭഗവാനിലേക്ക് കൊണ്ടുപോകുന്നുള്ളതാണ്. അല്ലാതെ നമ്മൾക്ക് നേരിട്ട് പോകാനായിട്ട് ബുദ്ധിമുട്ടാണ്. നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് അല്ലെ? ഒരു തീ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ നേരിട്ട് പിടിക്കാൻ പറ്റില്ല. ഒരു തീ കൊള്ളിയാണെങ്കിലോ, ഒരു കൊള്ളിയുടെ അറ്റത്ത് എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കൊള്ളിയുടെ ഈ അറ്റത്ത് നമ്മൾക്ക് പിടിക്കാം. അതുപോലെയാണ് ഗുരു. ഗുരു പൂർണ്ണമായും ഭഗവാനിൽ സമർപ്പിച്ച ആളാണ്. അതുകൊണ്ട് അവരുടെ അനുഗ്രഹം കൊണ്ട് നമ്മൾക്ക് ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ സന്യാസ നില പരമഹംസ നിലയിലേക്കുള്ള അഥവാ ഭഗവാന്റെ ഉത്തമ ഭക്തനായി തീരാനുള്ള പ്രാരംഭഘട്ടമാകുന്നു. അപ്പൊ ഈ സന്യാസ നില എന്ന് പറയുന്നതാണ് ഇവിടെ എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ധീരൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ശ്ലോകം 29. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം രാജാ വിതുരേണാനുജേന പ്രജ്ഞാചക്ഷുർബോധിത ആജമീഠഃ ചിത്വാസേഷു സ്നേഹപാശാൻ ദൃഢ്മിനോ
നിശ്ചക്രാമം വ്രാതസന്തം തഥാത്വാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏവം അപ്രകാരം രാജാവ് ധൃതരാഷ്ട്രർ വിദുരേണ അനുജേന അദ്ദേഹത്തിന്റെ അനുജനായ വിദുരരാൽ പ്രജ്ഞ അന്തർമുഖമായ ജ്ഞാനം ചക്ഷുഹു നയനങ്ങൾ ബോധിതക ഗ്രഹിക്കയാൽ ആജമീടക ധൃതരാഷ്ട്രർ അജമീടന്റെ വംശജൻ ചിത്വ ഏർപ്പെടുത്തി ശേഷു ബന്ധുജനങ്ങളെ സംബന്ധിച്ച സ്നേഹപാശാൻ സ്നേഹത്തിന്റെ ഗാഠബന്ധത്തെ ദൃഢിംന ദൃഢനിശ്ചയത്താൽ നിശ്ചക്രാമ യാത്രയായി ഭ്രാതാവിനാൽ സന്ദർശിത നിർദ്ദേശിക്കപ്പെട്ട അധ്വ മോക്ഷമാർഗം. ഹരേ കൃഷ്ണ. വിവർത്തനം. ശിലപ്രപാദിക്ക് ജയ്. അപ്രകാരം അന്തർമുഖമായ ജ്ഞാനത്താൽ അചഞ്ചലമായ ബോധ്യം ഏർപ്പെട്ട അജമീട വംശജനായ മഹാരാജാവ് ധൃതരാഷ്ട്രർ തന്റെ ദൃഢനിശ്ചയത്താൽ കുടുംബസ്നേഹത്തിന്റെ ഗാഠബന്ധത്തെ തൽക്ഷണം ഛേദിച്ചു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത്ര കാലം അല്ലെ ആ പുത്രപാശത്താലും എത്ര തെറ്റുകളാണ് ധൃതരാഷ്ട്രർ ചെയ്തത്. പക്ഷെ ഒരു ശുദ്ധ ഭക്തനായി തീർന്ന വിദുരർ അല്ലെ മൈത്രേയന്റെ ഉപദേശപ്രകാരം ദീക്ഷ സ്വീകരിച്ച് ഒരു ശുദ്ധ ഭക്തനായി തീർന്നു കഴിഞ്ഞപ്പോ ആ വിദുരന്റെ ഉപദേശം എത്ര പെട്ടെന്നാണ് ആർക്ക് ധൃതരാഷ്ട്രർക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചത് അല്ലെ. ഹരേ കൃഷ്ണ. എല്ലാവരും വളരെയധികം വരുന്നുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, മഹാരാജാവ് ധൃതരാഷ്ട്രര് എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് കാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. വളരെ ഒരു 2-3 ദിവസം കൊണ്ട് തന്നെ വിതുരരെ ഒക്കെ അവരെ സമ്മതിപ്പിക്കാൻ സാധിച്ചു അല്ലെ, കൺവിൻസ് ചെയ്യാൻ സാധിച്ചു. അതാണ് ഒരു ശുദ്ധഭക്തനുമായിട്ടുള്ള സമ്പർക്കത്തിന്റെ ഗുണം. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ABCD പറയും അല്ലെ, അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ്. നമ്മൾ എപ്പോഴും ആര് ഒരു സംഘത്തിൽ ഉണ്ടാവണം, ഭക്തന്മാരുടെ ഒരു സംഘത്തിൽ ഉണ്ടാവണം. ഭക്തന്മാരുടെ സംഘം ഉണ്ടാവുമ്പോഴാണ്. എന്തുകൊണ്ടാണ് യഥാർത്ഥത്തില് ഭരത മഹാരാജാവിന് വന്നു കഴിഞ്ഞിട്ട് ഒരു മാന്റെ ജന്മം സ്വീകരിക്കേണ്ടി വന്നത്? ഹരേ കൃഷ്ണ. മരിക്കുന്ന സമയത്ത് മരിക്കും മുമ്പ്. പക്ഷേ ആ രാജാവ് എന്താ ചെയ്തത്? ആ രാജാവിനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരുന്നു. അതെ, മാനിനെ പറ്റി ചിന്തിച്ചു അല്ലെ, പൂർണ്ണമായും മാനിൽ മുഴുകി. പക്ഷെ അദ്ദേഹത്തിന് ഒരു ഭക്തന്റെ സംഘം ഉണ്ടായിരുന്നോ? ഇല്ല. കാരണം കാട്ടിൽ പോയി തനിച്ച് ഭഗവാന്റെ അടുത്ത് പോവാൻ ഭാവാവസ്ഥയിലെത്തിയ ആളാണ് അല്ലെ. എന്നിട്ട് പോലും അവിടെ ഒരു ഭക്തന്റെ സംഘം ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ, ഒരുമിച്ച് അവര് ഭക്തി സേവനങ്ങൾ ചെയ്യായിരുന്നു എന്നുണ്ടെങ്കിൽ ഇത്രയ്ക്കും ആ മാനചിന്തയിൽ മുഴുകിയിട്ട് ആ രാജാവിന് അവസ്ഥ വന്നിട്ടുണ്ടാവില്ല. അതാണ് ഭക്തന്മാർ, നമ്മൾ ഏത് ലെവലിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാലും ഭക്തന്മാരെ സംഘം വിട്ടു പോകുമ്പോൾ വീണ്ടും താഴാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഒരു സംഘത്തിൽ ഉണ്ടാവണം. അപ്പൊ നമ്മളൊരു സംഘമായിട്ടാണ് പഠിക്കുന്നത് അല്ലെ, അതുപോലെ ഒരു സംഘത്തിൽ എപ്പോഴും ഉണ്ടാവണം എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, അപ്പോ ഒരു ശുദ്ധഭക്തനായ വിദുരർക്ക് വളരെ പെട്ടെന്ന് തന്നെ ആരെ കൺവിൻസ് ചെയ്യാൻ സാധിച്ചു? ധൃതരാഷ്ട്രരെ. ഭാവാർത്ഥം. ശ്രീലപ്രപാദിക്ക് ജയ്. ശ്രീമദ് ഭാഗവത തത്വങ്ങളുടെ മഹാപ്രചാരകനായ ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു സാധു സംഘം, അതായത് പരിശുദ്ധ ഭഗവത് ഭക്തന്മാരുമായുള്ള സംസർഗത്തിന്റെ പ്രാമുഖ്യത്തെ കുറിച്ച് ഊന്നി പറഞ്ഞിട്ടുണ്ട്. ഒരു പരിശുദ്ധ ഭക്തനുമായുള്ള ഒരു നിമിഷത്തെ സംഘം കൊണ്ട് പോലും ഒരാൾ എല്ലാ പരിപൂർണതയും പ്രാപ്തമാക്കുന്നു. ഒരേ ഒരു സെക്കൻഡില്, ഒരേ ഒരു മിനിറ്റിന്റെ കൊണ്ട് ഭഗവാനിലെത്തിയ ആളാരാ? ഏത് രാജാവാണോ അറിയോ ആർക്കെങ്കിലും? കട്ടുവങ്ക മഹാരാജാവാണ് കേട്ടോ. പരീക്ഷത്തിന് 7 ദിവസം ഉണ്ടായില്ലേ? കട്ടുങ്ക എന്ന് പറഞ്ഞിട്ടുള്ള രാജാവാണ്. അംബരീഷൻ രാജാവ് ഒരു സെക്കൻഡ് കൊണ്ടൊന്നും അല്ലല്ലോ, അവരെപ്പോഴും പരിപൂർണ ഭക്തനാണ്. ആ ദുർവാസാവിന്റെ പരീക്ഷ മകനെ വിളിക്കും. അതാ ജാമിളനാണ്. അത് കുറെ സമയത്ത് രണ്ടാമതൊരു സെക്കൻഡ് ചാൻസ് കൊടുക്കണേ ഉള്ളൂ. കട്ടുങ്ക മഹാരാജാവ് എന്ന് പറഞ്ഞ രാജാവിനാണ് ആ ഭാഗ്യം ലഭിക്കുന്നത്. കട്ടുങ്ക മഹാരാജാവ് വളരെ വില്ലാളിവീരനായിട്ടുള്ള ഒരു രാജാവായിരുന്നു. അദ്ദേഹം ദേവന്മാരെ പോലും അദ്ദേഹത്തെ വിളിക്കും സഹായത്തിന്. അത്രയും ഇതാണ്, ശുദ്ധഭക്തനുമാണ്. അപ്പൊ രാജാവ് ഒരു നിമിഷം പോലും റെസ്റ്റ് എടുത്തിട്ടില്ല എന്നുള്ളതാണ്. അവസാനം രാജാവിന് മതിയാവാണ്, എനിക്ക് കുറച്ചു നേരം കിടന്ന് ഉറങ്ങണം എന്നുള്ള പോലെ. അപ്പൊ എന്നിട്ട് അവിടെ സ്വർഗലോകത്തിൽ പോയിട്ട് ബ്രഹ്മാവ് അവരോട് അഭ്യർത്ഥിക്കുകയാണ്, എനിക്ക് ഇനി എന്താണ് കുറച്ച് റെസ്റ്റ് വേണം, എനിക്ക് കുറച്ചു നേരം ഉറങ്ങണം, അതിനുള്ള അനുഗ്രഹം വേണം എന്ന് പറയാണ്. തീർച്ചയായിട്ടും എന്ന് പറയും. അപ്പൊ പക്ഷേ അങ്ങനെ അത് ഓക്കെ ശരി, ഇനി ഉറങ്ങാം, കുറച്ച് ദിവസം ഇനി ഏതിലും ഞാൻ പങ്കെടുക്കില്ല എന്നുള്ള ഒരു ലെവലില് രാജാവ് ഇരിക്കുമ്പോഴാണ് രാജാവിന് തോന്നുകയാണ് എനിക്കിനി എത്ര കാലം ഉണ്ടെന്നൊന്ന് അറിയണം. അപ്പൊ ചോദിക്കുകയാണ്, എനിക്കിനി എത്ര സമയമുണ്ട് ശരിക്കും ഈ ഭൗതിക ജീവിതത്തിൽ എന്ന് പറയുമ്പോ പറയും, ഇനി ഒരു നിമിഷം മാത്രമേ ഉള്ളൂ എന്ന്.
അപ്പൊ അതുവരയ്ക്കും എല്ലാ സുഖങ്ങളും എന്താ പറയാ സുഖഭോഗങ്ങളും മുഴുകിയിട്ടിരുന്ന ഭക്തനാണ്. പക്ഷെ സുഖഭോഗങ്ങൾ മുഴുകിയിരുന്ന വിരക്തിയൊന്നും വന്നിട്ടില്ല രാജാവെന്നല്ല പെട്ടോങ്ക. ആ ഒരു നിമിഷമേ ഉള്ളൂ എന്ന് പറഞ്ഞ വഴിക്ക് അദ്ദേഹം ഭൂലോകത്തിൽ വന്ന് പൂർണ്ണമായും ഒരു എന്താണ് ആ ഒരു നിമിഷം പൂർണ്ണമായും ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഒരു ശ്രദ്ധ പോവാണ്ട് നിന്നു. അതിലാണ് ഭഗവാൻ അനുഗ്രഹം കൊടുക്കണമെന്നാണ് പറയുന്നത്. മനസ്സിലാവുണ്ടോ? അങ്ങനെ കട്ടോങ്ക മഹാരാജാവിനാണ് അങ്ങനത്തെ ഒരു അനുഗ്രഹം കിട്ടില്ല. ഒരു മിനിറ്റ് കൊണ്ട് ഭഗവാനെ പ്രാപിച്ച ആളെന്ന് പറയുമ്പോൾ കട്ടോങ്ക മഹാരാജാവാണ് സാധാരണ പറയുക കേട്ടോ. ഇനി ഒരു പരിശുദ്ധ അതാണ് പറയുന്നത് ഇവിടെ, ഒരു പരിശുദ്ധ ഭക്തനുമായുള്ള ഒരു നിമിഷത്തെ സംഘം കൊണ്ട് പോലും. ഇപ്പൊ മൃഗാരി നോക്കൂ, നാരദൻ പറഞ്ഞു അല്ലെ, നാമം ജപിക്കൂ, നിങ്ങൾക്കുള്ള ഭക്ഷണമൊക്കെ അവിടെ എത്തും. ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ടാണ് മൃഗാരി തുടങ്ങിയത്. പക്ഷെ എന്തായി? നാമം ചൊല്ലി ശുദ്ധഭക്തനായിട്ട് മാറി അല്ലേ? അപ്പൊ അങ്ങനെയാണ് ഒരു ശുദ്ധഭക്തന്റെ സംഘം നമ്മൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾക്കും ഭഗവാന്റെ അടുത്ത് എത്താനായിട്ട് സാധിക്കും. നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ ഈ സത്യം അനുഭവവേദ്യമായിട്ടുണ്ടെന്ന് അംഗീകരിക്കുന്നതിന് നമുക്ക് ഒട്ടും മടിയില്ല. ഏതാനും നിമിഷനേരത്തേക്ക് മാത്രം നീണ്ടുനിന്ന ഞങ്ങളുടെ ആദ്യ കൂടിക്കാഴ്ചയിൽ ദിവ്യപൂജ ശ്രീമദ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജാവിനാൽ നാം അനുഗ്രഹീതനായിരുന്നില്ലെങ്കിൽ ശ്രീമദ് ഭാഗവതം ആംഗലേയ ഭാഷയിൽ വിവരിക്കുക എന്ന ബൃഹത്തായ കൃത്യം ഏറ്റെടുക്കുക എന്നത് നമുക്കും അസാധ്യമായി തന്നേനെ. ഇവിടെ പ്രഭാത് പറയാണ്, പ്രഭാതിന് 1922 ഭക്തി സിദ്ധാന്ത സരസ്വതിയെ കാണുന്നത്. തന്റെ ഗുരുവിനെ നരേൻ എന്ന് പറഞ്ഞ സുഹൃത്താണ് കൂട്ടിയിട്ട് പോകുന്നത് പ്രഭുപാദെ അവിടേക്ക്. അപ്പൊ അവിടെ ചെല്ലുമ്പോ ഇവരെ കണ്ട വഴിക്ക് എന്താണ് ഭക്തി സിദ്ധാന്ത സരസ്വതി മഹാരാജ് പറയണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇംഗ്ലീഷ് അറിയുന്നവരല്ലേ, ലോകം മുഴുവനും മഹാപ്രഭുവിന്റെ സന്ദേശം പ്രചരിപ്പിക്കൂ, ഭഗവത്ഗീത പ്രചരിപ്പിക്കൂ, ഭാഗവതം പ്രചരിപ്പിക്കൂ എന്ന് പറയുകയാണ്. അപ്പൊ ഇവരെ പറ്റി ഒന്നും അറിയില്ല. അവര് എന്താ പഠിക്കണേന്ന് അറിയില്ല, ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, ഇതൊന്നും അറിയില്ല അവർക്ക്. അതാണ് ഗുരുവിന് എല്ലാം അറിയാമെന്ന് പറയുന്നത്. അങ്ങനെ ഗുരുവാണ്. അപ്പൊ ആ ഗുരുവിന്റെ ആഗ്രഹത്തിനനുസരിച്ചിട്ടാണ് അദ്ദേഹം അമേരിക്കൻ ഐക്യനാടുകളിൽ പോയിട്ട് ഇത്രയും ഇസ്കോൺ 1966 ഇസ്കോൺ സ്ഥാപിച്ചത്. 1965 70-ാമത്തെ വയസ്സിലാണ് പ്രഭുപാദ പോകുന്നത് അല്ലെ. ഈ കഥയൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അദ്ദേഹം ഇസ്കോൺ എന്നുള്ള ഒരു സംഘടന ഈ ലെവലിലേക്ക് കൊണ്ടുവന്നത്. ഇപ്പോ ലോകത്തിലെമ്പാടും ഒരുപാട് അമ്പലങ്ങളുണ്ട് അല്ലെ. അതുപോലെ തന്നെ ഒരുപാട് നമ്മൾ നെറ്റിലൊക്കെ ശ്രീമദ് ഭാഗവതം ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പ്രഭുപാദയുടെയാണ് ശരിക്കും. അതുപോലെ തന്നെ ഭഗവത്ഗീത ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കൂടി നമ്മൾക്ക് ഏതാ കാണുക? ഭഗവത്ഗീത യഥാരൂപമാണ് കാണാൻ പറ്റുക. അത്രയും പ്രാബല്യത്തിലുള്ളതാണ് പ്രഭുപാദയുടെ പുസ്തകങ്ങൾ എന്ന് പറയുന്നത്. ആ തക്കതായ നിമിഷത്തിൽ അദ്ദേഹത്തെ ദർശിച്ചിരുന്നില്ലെങ്കിൽ നാം വളരെ വലിയ വ്യവസായ പ്രമുഖനായി തീർന്നിരിക്കാം. എന്നാൽ മോക്ഷമാർഗത്തിൽ സഞ്ചരിക്കാനോ അദ്ദേഹത്തിന്റെ ഉപദേശാനുസരണം ഭഗവാന്റെ യഥാർത്ഥ സേവനത്തിൽ വ്യാപൃതനാകുവാനോ ഒരിക്കലും കഴിയുമായിരുന്നില്ല. ഇത്രയും വലിയൊരു ബിസിനസ്സാണ് അവർ ചെയ്തിരുന്നത്. ഫാർമസി ആണ് അവർക്കുണ്ടായിരുന്നത്, ആരൊക്കെ പ്രഭുപാദർക്ക്. അതിൽ നിന്ന് വിട്ടിട്ടാണ് എന്താണ് ഈ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് മുഴുകിയത്. വിതുരരുടെ സംസർഗത്താൽ ധൃതരാഷ്ട്രർക്ക് സംഭവിച്ചത് ഇവിടെ മറ്റൊരു പ്രായോഗിക ദൃഷ്ടാന്തമാണ്. രാഷ്ട്രീയം, സാമ്പത്തികം, കുടുംബ ബന്ധം എന്നീ ഭൗതിക ആസക്തിയുടെ പാശബന്ധത്തിൽ ദൃഢമായി ബന്ധനസ്ഥനായിരുന്ന മഹാരാജാവ് ധൃതരാഷ്ട്രർ അദ്ദേഹത്തിന്റെ പദ്ധതികളുടെ വിജയം എന്ന് പറയപ്പെടുന്നത് നേടുവാനായി തന്നെ കൊണ്ടാവുന്നതൊക്കെയും ചെയ്തു അല്ലെ. എന്താണ് തന്റെ മകനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാ ചെയ്തത് അല്ലെ. എങ്കിലും അദ്ദേഹത്തിന്റെ ഭൗതിക പ്രവർത്തനങ്ങളെ സംബന്ധിച്ചതൊക്കെയും തുടക്കം മുതൽ ഒടുക്കം വരെ അദ്ദേഹം നിരാശനായിരുന്നു. പക്ഷെ ശരിക്കും പറഞ്ഞാല് ധൃതരാഷ്ട്രയുടെ ലൈഫ് നോക്കി കഴിഞ്ഞാൽ ഭയങ്കര ട്രാജഡി അല്ലേ. ഏതും അദ്ദേഹം ജനിച്ചത് അന്ധനായിട്ടാണ്. അതുപോലെ തന്നെ മൂത്ത മകന് രാജ്യം കിട്ടുന്നതാണ്, രാജ്യം കിട്ടിയില്ല. മക്കളെ രാജാവാക്കണം എന്ന് വിചാരിച്ചു, അത് നടന്നില്ല. എത്ര കുതന്ത്രങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാലും ഏതും ഫലവത്തായില്ല അല്ലെ. ധൃതരാഷ്ട്രരുടേത് പരാജയ നിർഭരമായ ജീവിതമായിരുന്നു. എന്നിരുന്നാലും പരിശുദ്ധ ഭഗവത് ഭക്തനായ ഒരു സാധുവിന്റെ നിർബന്ധിത ഉപദേശങ്ങളാൽ ആത്മസാക്ഷാത്കാരത്തിൽ എല്ലാറ്റിലും ശ്രേഷ്ഠമായ വിജയം അദ്ദേഹം പ്രാപ്തമാക്കി. ഇപ്പൊ എന്താണ്? വിതുരരുടെ ഉപദേശം കൊണ്ട് എന്തായി? ഭഗവത് ഭക്തിയിൽ പോവുകയാണ് അല്ലെ, വാനപ്രസ്ഥത്തില്. എന്നിട്ട് അദ്ദേഹത്തിന് എന്താ കിട്ടിയത്? മോക്ഷം ലഭിച്ചു. അപ്പൊ എത്ര തെറ്റ് ചെയ്ത ആളാണെന്നുണ്ടെങ്കിലും ഭഗവാനിലേക്ക് തിരിഞ്ഞ് ശുദ്ധമായ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാൻ നമ്മൾക്കൊരു ചാൻസ് തരും എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ എത്ര തെറ്റ് ചെയ്ത ആൾക്കാരാണെന്നുണ്ടെങ്കിലും നമ്മൾക്ക് ഒരു ചാൻസ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനിലേക്ക് പോകാനായിട്ട് ശ്രമിക്കണം. ആകയാൽ ഒരാൾ മറ്റെല്ലാ തരത്തിലുമുള്ള സംസർഗങ്ങളിൽ നിരാകരിച്ച് സാധുക്കളുമായും മാത്രം സംസർഗത്തിൽ ഏർപ്പെടണം എന്ന് ശാസ്ത്രങ്ങൾ നിർദ്ദേശിക്കുന്നു. അപ്രകാരം പ്രവർത്തിക്കുന്ന പക്ഷം ഭൗതിക ലോകത്തിലെ മായിക സ്നേഹപാശങ്ങളെ കഷ്ണങ്ങളായി ഛേദിക്കുവാൻ കഴിവുള്ള സാധുക്കളെ ശ്രവിക്കുവാൻ ധാരാളം അവസരം ലഭിക്കുന്നു. ഈ ഭൗതിക ലോകത്ത് സർവ്വതും സ്പഷ്ടമായ യാഥാർത്ഥ്യമായി കാണപ്പെടുന്നു. നമ്മൾക്ക് ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ കാണുന്ന നമ്മുടെ ലൈഫ് എല്ലാം നമുക്ക് എന്തായിട്ടാണ് തോന്നുന്നത്? സത്യമായിട്ടാണ് തോന്നുന്നത് അല്ലെ.
ഇതൊരു ശരീരം മാത്രമാണ്, കുറച്ച് നാളത്തേക്കുള്ള ഒരു അഭിനയമാണ് നമ്മുടെ ഈ ലൈഫ് എന്ന് നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കുമോ? സാധിക്കുന്നില്ല. അപ്പൊ ഇതിനെല്ലാം എന്തായിട്ടാണ് കാണുന്നത്? യാഥാർത്ഥ്യമായിട്ടാണ്. എന്നാൽ അടുത്ത നിമിഷം സമുദ്രത്തിലെ ഭംഗിയുള്ള നുര പോലെയും ആകാശത്തിലെ മേഘത്തെ പോലെയും അവ അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. എന്നാൽ അത് സ്ഥിരമല്ല. ഏത് നിമിഷവും ഈ ശരീരം വിട്ട് നമ്മൾക്ക് പോകണം അല്ലേ? അത് എപ്പോ വേണമെങ്കിലും അവസാനിക്കാം. തന്നിമിത്തം ഭൗതിക ലോകം ഒരു മഹാമായയാണെന്നത് പരമാർത്ഥമാകുന്നു. അതുകൊണ്ട് തന്നെ ഇതെന്താണ്? ഇതിനെ ഒരു മായ എന്ന് തന്നെ പറയണം. കാരണം ഏത് നിമിഷം പോലും അത് നമ്മളിൽ നിന്ന് വിട്ടുപോവാം. അപ്പൊ സ്ഥിരമായിട്ടുള്ളതാണ് മായയല്ലാത്തത് എന്ന് പറയുന്നത് അല്ലെ. മായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വിട്ടുപോകുന്നതാണ്. കുറച്ച് നേരത്തേക്ക് മാത്രമുള്ള ഒരു ഇല്യൂഷൻ അല്ലെ, ഒരു എന്താ പറയാ, ഒരു തോന്നൽ മാത്രമാണ് എന്നുള്ളതാണ് പറയുന്നത്. എന്തെന്നാൽ ആകാശത്തിലെ മേഘം യാഥാർത്ഥ്യമായി കാണപ്പെടുന്നു. എന്തെന്നാൽ അത് വർഷിക്കുന്നു. ആ മഴ മൂലം താൽക്കാലികമായ നിരവധി പച്ചപ്പുകൾ കൂടമാകുന്നു. എന്നാൽ ആത്യന്തികമായി സർവ്വതും മേഘവും മഴയും പച്ചപ്പും എല്ലാം കാലക്രമേണ ഇല്ലാതാകുന്നു. എന്നാൽ ആകാശവും ആകാശത്തിന്റെ വിഭിന്നതയും അഥവാ ജ്യോതിർഗോളങ്ങളും ഒക്കെ ചിരസ്ഥായിയായി നിൽക്കുന്നു. നമ്മൾക്ക് എപ്പോഴും നമ്മൾക്ക് മഴക്കാലമല്ല അല്ലെ. മഴ വരുമ്പോൾ മഴ വരും, മഴ വന്നിട്ട് പോകും. അതുപോലെ എപ്പോഴും നമ്മൾക്ക് വേനൽക്കാലവും അല്ല. വേനൽക്കാലം വരുമ്പോൾ ആ ചൂടിന്റെ ആ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും മാറുന്നു. പല കാലാവസ്ഥ അനുഭവപ്പെടുന്നു. അപ്പൊ അതൊന്നും സ്ഥിരമല്ല. നമ്മുടെ കാലാവസ്ഥയോ മഴയോ ഒന്നും നമ്മുടെ സ്ഥിരമല്ല അല്ലെ. പക്ഷെയോ ഈ ഭൂമി എന്ന് പറയുന്നത് സ്ഥിരമാണ്. ഭൂമി എപ്പോഴും ഉണ്ട് അല്ലെ. അതാണ് ഇവിടെ പറയുന്നത്. ആകാശമുണ്ട്, വായു ഉണ്ട് അല്ലെ. അപ്പൊ ഇതെല്ലാം സ്ഥിരമായി നിലനിൽക്കുന്നു. പക്ഷെ അതിലുള്ള മഴയോ വെയിലോ അതൊന്നും സ്ഥിരമല്ല. അതേപോലെ ആകാശത്തോട് ഭൂമിക്കാവുന്ന നിരപേക്ഷ സത്യം തായിയായി നിലകൊള്ളുന്നു. അതുപോലെ തന്നെയാണ് ഭഗവാനും. ഭഗവാൻ എന്നുള്ളത് ഒരു പരമസത്യമാണ്. അത് എല്ലായ്പ്പോഴും ഒരുപോലെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. താൽക്കാലികമായ മേഘം കണക്കെയുള്ള മായ വന്നും പോയും ഇരിക്കുന്നു. ഈ താൽക്കാലികമായ മായ എന്ന് പറയുന്നതാണ് നമ്മുടെ ലൈഫുകളൊക്കെ. അത് വന്നും പോയിട്ടിരിക്കും, മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും അല്ലെ. മൂഢജീവാത്മാക്കൾ താൽക്കാലികമായ മേഘത്തിൽ ആകർഷിതരാകുന്നു. എന്നാൽ ബുദ്ധിമാന്മാർ എല്ലാവിധ വൈവിധ്യങ്ങളും അടങ്ങുന്ന സനാതനമായ ആകാശത്തിൽ കൂടുതൽ താല്പര്യം കാണുന്നു. അപ്പൊ നമ്മൾക്ക് എന്താ വേണ്ടത്? ഇത് പെരിഷബിൾ ആണ്. അതായത് നമ്മളുടെ ഈ ശരീരം എന്ന് പറയുന്നത് എപ്പോ വേണമെങ്കിലും നശിച്ചു പോവാം. അത് സ്ഥിരമല്ല. നമ്മൾ അത്രയും നമ്മളുടേത്, എന്റേതാണ്, എന്റെ എല്ലാമാണ് എന്ന് പറയുന്ന ബന്ധങ്ങളൊക്കെ നമ്മുടെ ഈ ശരീരം നശിക്കുന്നത് വരയ്ക്ക് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ എത്ര പ്രിയപ്പെട്ട ആൾക്കാരാണെങ്കിലും മരിച്ച ആൾക്കാരെ കുറച്ചു കാലം കഴിയുമ്പോൾ നമ്മളും അവര് മറക്കുമെന്ന് നമ്മൾ പറയാൻ പറ്റില്ല. എന്നാലും എപ്പോഴും നമ്മൾ ഓർത്തുകൊണ്ടിരിക്കുന്നുണ്ടോ? ഇല്ല. നമ്മുടെ ജോലികൾ നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്നു, നമ്മൾ സന്തോഷിക്കുന്നു, നമ്മൾ ദുഃഖിക്കുന്നു. അതെല്ലാം അതുപോലെ തന്നെയാണ് തുടർന്നു പോകുന്നത് അല്ലേ. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തിനാണ് നമ്മുടെ ബുദ്ധി ഈ നശിച്ചു പോകുന്ന ശരീരത്തിൽ ഇമ്പോർട്ടൻസ് കൊടുക്കാണ്ട് എന്തിനു ഇമ്പോർട്ടൻസ് കൊടുക്കണം? അതിനുള്ളിലുള്ള ആത്മാവ് സ്ഥിരമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള നമ്മൾക്ക്, അതായത് ആ ആത്മാവിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പൊ അതിന്റെ നല്ലതിന് വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങളായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ആ പ്രയത്നങ്ങളാണ് എന്തെന്ന് പറയുന്നത്? ഭക്തിയുത സേവനങ്ങൾ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. വഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യോ വച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി വൈഷ്ണവർദ്ധി കി ജയ്, പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, ഗൗരി പ്രേമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.